ദൈവനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. ദൈവവചനത്തിൽ യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ 17-ാം അധ്യായത്തിൽ ദൈവവചനം പറയുന്നു, യഹോവേ, എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ, എന്നാൽ എനിക്ക് സൗഖ്യം വരും. പലപ്പോഴും ജീവിതത്തിൻ്റെ പല രോഗഘട്ടങ്ങളിലും നാം വല്ലാതെ മനസ്സ് നീറിയിരിക്കുമ്പോൾ ദൈവസന്നിധി നമുക്ക് പറയാനുള്ളൊരു പ്രാർത്ഥനയാണ്, ദൈവമേ, അങ്ങ് എന്നെ ഒന്ന് സൗഖ്യമാക്കണേ. ഞാൻ പലവിധ ചികിത്സകൾ തേടി കർത്താവെ, ഞാൻ പലവിധമായ മരുന്നുകൾ കഴിക്കുകയും ചികിത്സകൾ തേടുകയും പല വിധത്തിൽ ഞാൻ ശ്രമിച്ചെങ്കിലും ദൈവമേ, എൻ്റെ ശരീരത്തിന് സൗഖ്യം ലഭിക്കുന്നില്ല. എന്നാൽ ദൈവമേ, അങ്ങ് എന്നെ ഒന്ന് സൗഖ്യമാക്കിയാൽ എൻ്റെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരും. ഞാൻ ഈ വേദനപ്പെടുന്ന അനുഭവങ്ങൾ, ഞാൻ ഈ പ്രയാസപ്പെടുന്ന അനുഭവങ്ങൾക്ക് ഒരു മാറ്റം വരുമെന്ന് ഹൃദയത്തിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മെ സൗഖ്യമാക്കിയാൽ മറ്റൊരു മരുന്ന് കഴിക്കുന്നത് പോലെയല്ല, മറ്റൊരവസ്ഥ പോലെയല്ല. ദൈവം നമ്മെ സൗഖ്യമാക്കിയാൽ നമുക്ക് പൂർണ്ണമായൊരു സൗഖ്യം ലഭിക്കും. നമുക്ക് ശരീരത്തിനും മനസ്സിനും ഒരു വിടുതൽ ലഭിക്കും. അപ്പോൾ പ്രവാചകൻ പറയുന്നത് പോലെ തന്നെ ദൈവസന്നിധി നമുക്ക് പറയാം, ദൈവമേ, എൻ്റെ ഈ ഒരു അവസ്ഥയിൽ അങ്ങ് എന്നെ സൗഖ്യമാക്കണമേ. അങ്ങ് എന്നെ സൗഖ്യമാക്കിയാൽ എനിക്ക് സൗഖ്യം വരും. എൻ്റെ ഈ രോഗാവസ്ഥയിൽ ഒന്നിനും എന്നെ സുഖപ്പെടുത്തുവാൻ കഴിയാത്ത, ഒരു മരുന്നുകൾക്കും എന്നെ സുഖപ്പെടുത്തുവാൻ കഴിയുന്നില്ല, ഒരു ചികിത്സകൾക്കും എന്നെ സുഖപ്പെടുത്തുവാൻ കഴിയാത്ത ഈ അനുഭവത്തിൽ ദൈവമേ, അങ്ങ് എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ. അങ്ങയുടെ കരം എൻ്റെ മേൽ വെച്ച് എൻ്റെ ഈ രോഗത്തിനൊരു സൗഖ്യം തരണമെന്ന് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് എന്നെ സൗഖ്യമാക്കിയാൽ എനിക്ക് തീർച്ചയായിട്ടും സൗഖ്യം വരും, എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും എന്ന് വിശ്വസിച്ച് ഈ വചനം കേൾക്കുന്നവർ ദൈവസന്നിധി പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ, എന്നാൽ എൻ്റെ രോഗാവസ്ഥയിൽ എനിക്കൊരു സൗഖ്യം വരും, എനിക്കൊരു സമാധാനം വരും. ദൈവസന്നിധിയിൽ എന്നെ സമർപ്പിക്കുന്നെന്ന് ഈ വചനം കേൾക്കുന്നവർ എന്നോട് കൂടെ ചേർന്ന് പറയാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.